എല്ലാവർക്കും ഒരു പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. വീണ്ടും മൂവാറ്റുപുഴയിൽ നിന്നുള്ള ഒരു കഥയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ചേച്ചിയുടെ ഫാമിലാണ്. ചേച്ചിക്ക് 15 പശുക്കളാണുള്ളത്. അപ്പൊ ചേച്ചിക്ക് ഒരു 15 പശുക്കളുള്ള ഒരു ഫാമിന് എന്നാ ഇത്ര പ്രത്യേകത എന്നല്ലേ? ചേച്ചിയുടെ ലിമിറ്റഡ് ആയ റിസോഴ്സസ് വെച്ച് ആണ് ഇത്രയും പശുക്കളെ വളർത്തുന്നത്. കൂടാതെ ആധുനികമായ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ആടും കോഴിയും മീനും ഒക്കെ ചേച്ചിക്കുണ്ട്. അപ്പൊ നമുക്ക് ഗിരിജ ചേച്ചിയുടെ വിശേഷങ്ങൾ കേൾക്കാം. അപ്പൊ ഇതാണ് ഗിരിജ ചേച്ചി. ഗിരിജ ചേച്ചിക്ക് മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയുടെ മികച്ച ക്ഷീരകർഷകയ്ക്കുള്ള അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ചേച്ചിയുടെ ഒപ്പം നടന്ന ചേച്ചിയുടെ പശുക്കളെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് ജേഴ്സിയാണ്. മൂവാറ്റുപുഴ മൃഗാശുപത്രിയിൽ നിന്ന് കുത്തിവെച്ച് ഇവിടെ ഉണ്ടായ ഒരു പശു ക്ലാവായിരുന്നു. ഞാൻ വളർത്തി ഇത്രയും വലിയ പശു ആയതാണ്. ആദ്യത്തെ പ്രസവത്തിന് 9 ലിറ്റർ പാല് കിട്ടി. ഇപ്പൊ രണ്ടാമത് 3 മാസം ചെനയായിട്ട് നിൽക്കുവാണ്. എച്ച് എഫ് പശുവാണ്. കൊമ്പില്ലാത്ത ഇനം മോഴാന്ന് പറയും. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇപ്പൊ 2 വർഷമായി. അവർക്ക് 12 ലിറ്റർ പാല് കറക്കണുണ്ട്. ഇവിടുന്ന് മോൻ പോയിട്ട് ഇഷ്ടപ്പെട്ട് നോക്കി ചേച്ചിയുടെ പശു വളർത്തുന്ന ഏറ്റവും സപ്പോർട്ടായി നിൽക്കുന്ന മോനാണ്. മോന്റെ പേര് രഞ്ജു. ഇത് ഗീർ എന്ന് പറയുന്ന ഒരു നോർത്ത് ഇന്ത്യൻ ബ്രീഡാണ്. അതിന്റെ ഒരു ക്രോസ് ബ്രീഡാണ് അവർ മൃഗാശുപത്രിന്ന് പറഞ്ഞത്. ഇത് എച്ച് ആണ്. ഇതും നമ്മളാ കണ്ടില്ല, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആ ബ്രീഡിൽ പെട്ടതാണ്. ഇത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. ഇതിന് പ്രസവിച്ച ഉടനെ തന്നെ 16 ലിറ്റർ പാല് കറക്കണുണ്ട്. ഇപ്പൊ അത് 3 മാസം ചെറിയായിട്ട് നിൽക്കുകയാണ്. ജേഴ്സി. അപ്പൊ ചേച്ചിക്ക് അധികം ഉള്ളത് ജേഴ്സി പശുവാണ്. പിന്നെ എച്ച് എഫും ഉണ്ട്. പിന്നെ ഗീറിന്റെ ഒരു ക്രോസ് ബ്രീഡും ഉണ്ട്. തൊഴുത്ത് കൂടാതെ താഴത്തൊരു വേറെ ഒരു തൊഴുത്തുണ്ട്. ആ തൊഴുത്തിനകത്ത് 16 മാസം പ്രായമുള്ള എരുമക്കുട്ടിയുണ്ട്. പിന്നെ 2 വയസ്സായ ഒരു പശുക്കുട്ടിയുണ്ട്. പിന്നെ വേറൊരു പശു കിടാവ്, കുഞ്ഞു കിടാവുണ്ട്. ഒരു മൂരിക്കിടാവുണ്ട്. പശു പ്രസവിച്ചു കഴിഞ്ഞാൽ അതിന് കിടാവുകളെ വളർത്തുവാണോ ചെയ്യണം, അത് കൊടുക്കുവാണോ? അത് മൂരിക്കിടാക്കളാണെങ്കിൽ 7-ാം ദിവസം കച്ചവടക്കാർ വന്ന് കൊണ്ടുപോകും. പശുക്കിടാക്കളാണെങ്കിൽ നമ്മൾ വളർത്തും. വളർത്തിയിട്ട് 3-4 മാസം ആകുമ്പോൾ ഓരോരുത്തർ വന്ന് മേടിച്ചുകൊണ്ട് പോകും. ഇവിടെ പശുക്കൾക്ക് പാട്ടൊക്കെ വെച്ച് കൊടുത്താട്ടോ കറക്കുന്നത്. ഈ പാട്ട് വെച്ച് കൊടുക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ കറക്കുന്നതില്? പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പാല് ചുരത്തി കിട്ടും പെട്ടെന്നാണ് പറഞ്ഞത്. ക്ലാസ് എടുക്കുമ്പോൾ ഓരോ ഡോക്ടർമാരും പറയും പാട്ടൊക്കെ വെച്ച് കൊടുത്താൽ നല്ലതാണോ. ചേച്ചിക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നാറുണ്ടോ? വ്യത്യാസം എന്ന് പറഞ്ഞാൽ പശു ഇറങ്ങാൻ നിൽക്കുമ്പോൾ എനിക്ക് തോന്നണുണ്ട്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മൃഗാശുപത്രിയിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം ഡോക്ടർ വന്ന വീട്ടിൽ എപ്പോ വിളിച്ചാലും വരും. രാത്രിയിലായാലും പകലായാലും വിളിച്ചാൽ വരും. വിളിച്ച് വന്ന് നമ്മുടെ കാര്യങ്ങള് ചെയ്ത് വന്നിട്ടേ പോകും. ഇനി എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് പശുത്തൊഴുത്ത് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. ചേച്ചി ഇവിടെ വെള്ളം കൊടുക്കാൻ വേണ്ടി ഓട്ടോമാറ്റിക്കലി ഫില്ലാവുന്ന പോലെ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് വെള്ളം അങ്ങനെ കുടിക്കും തോറും അത് പൊന്തി വന്നോണ്ടിരിക്കും. വെള്ളം കുടിക്കും തോറും ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. കൂടി ആ ചൂട് പശുക്കൾക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി ഗ്രീൻ നെറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടാതെ പറഞ്ഞ പോലെ ഫാനും പശുക്കൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പശുക്കൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് തറയില് റബ്ബറിന്റെ മാറ്റ് ഇട്ട് കൊടുത്തേക്കുവാണ്. പശുക്കളുടെ പെശനികൾക്ക് തേമാനം ഉണ്ടാവാതിരിക്കാനും സിമെന്റ് ചവിട്ടിയിട്ട് സിമെന്റിൽ നിന്നുള്ള പുളിപ്പ് പശുക്കളുടെ പെശനിലേക്ക് കയറിയിട്ട് രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാറ്റിട്ടിട്ടുണ്ട്. എന്തൊക്കെ ടൈപ്പ് പുല്ല ചേച്ചി കൊടുക്കുന്നത് പശുക്കൾക്ക്? CO3 കൂടുതലും കൊടുക്കുന്നത്. CO3 കൂടെ കന്നാരപ്പോളയും കൂടി കൂടിയിട്ട് മിക്സ് ചെയ്ത് അരിഞ്ഞാണ് കൊടുക്കുന്നത്. പുല്ല് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ കന്നാരപ്പോള നമ്മൾ വാങ്ങുവാണ്. കന്നാരപ്പോള ഒരു കെട്ടിന് 40 രൂപ വെച്ച് കൊടുക്കണം. നമുക്കിവിടെ വണ്ടിയിൽ വിളിച്ചു പറഞ്ഞാൽ മതി. അപ്പ ഇറക്കി തന്നിട്ട് ഒരു ദിവസം അപ്പൊ എത്ര കെട്ട് വേണ്ടി വരും? ഒരു ദിവസം 20-25 കെട്ടോളം അരിയണം. ഇതാണ് അരിയണ മെഷീൻ. ഈ മെഷീനകത്തേക്ക് നമ്മള് കന്നാരപ്പോള ഇതിലൂടെ വച്ച് കൊടുത്താല് അത് അരിഞ്ഞ് കട്ട് ചെയ്ത് വരും. അത് ഞാനൊന്ന് കാണിക്കാം. ഈ പുല്ല് കൊടുക്കുന്നതിന് എന്തെങ്കിലും സമയോ അളവോ ഒക്കെ ഉണ്ടോ?
അളവുണ്ട്, സമയമുണ്ട് പുല്ല് കൊടുക്കണതിന്. കറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ കാലിത്തീറ്റ കൊടുക്കും. കാലിത്തീറ്റ കൊടുത്തിട്ട് കാലിത്തീറ്റ തിന്ന് തീർന്നുമ്പോൾ തന്നെ പുല്ലിട്ട് കൊടുക്കും. ഇല്ലെങ്കിൽ കറന്നിട്ട് പശുക്കള് ഒരു 5 മിനിറ്റെങ്കിലും നിൽക്കാതെ പശുക്കൾ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാമ്പിന്റെ ഉള്ളിൽ കൂടെ അണുക്കൾ കയറിയിട്ട് പശുക്കൾക്ക് രോഗം ഉണ്ടാവും അകിടിന്. അതുകൊണ്ട് പശുക്കളെ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പശുക്കൾ കറന്നു കഴിയുമ്പോ തന്നെ തീറ്റ ഇട്ട് കൊടുക്കും. അപ്പൊ പശുക്കൾ അത് തിന്നുകൊണ്ട് നിൽക്കും. അപ്പൊ രാവിലെ ഒരു കറക്ക് കഴിഞ്ഞിട്ട് കൊടുക്കും, പിന്നെ ഉച്ചക്കത്തെ കറക്കം കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം കൊടുക്കുവോ? വൈകുന്നേരം കൊടുക്കൂല, ഈ 2 നേരം ഈ 2 നേരം കൊടുക്കുള്ളൂ. അത് ഉച്ച കഴിഞ്ഞ് കറവ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3:30 മുമ്പ് പശുക്കള് കറന്ന് തീറ്റ തിന്നു കഴിഞ്ഞ് എക്കരക്കാൻ കിടക്കും. സമയം വച്ചേക്കോ, സമയത്തിനാ കൊടുക്കുള്ളൂ, സമയം തെറ്റി കൊടുക്കൂല. 10 ലിറ്റർ പാല് കറക്കണ പശുവിന് 1/2 കിലോ വെച്ച് 1 ലിറ്റർ പാല് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ 1/2 കിലോ കാലിത്തീറ്റ നമ്മൾ കൊടുത്തിരിക്കണം. കേസാണെങ്കിലും അത് എന്താണെങ്കിലും 1/2 കിലോ എങ്കിലും കാലിത്തീറ്റ കൊടുക്കണം. അപ്പൊ 10 ലിറ്റർ കറക്കണ പശുവിന് ഒരു നേരം 5 കിലോ കാലിത്തീറ്റ നിർബന്ധമായും കൊടുത്തിരിക്കണം. എന്നാലാണ് അതിന് പാൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കറവ കൂടുതലുള്ള പശുവിന് അതിൽ കൂട്ടി കൊടുക്കും, കുറവുള്ള പശുവിന് അതനുസരിച്ച് കുറച്ച് കൊടുക്കും. ഗവൺമെന്റിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും സബ്സിഡി ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ കാലിത്തീറ്റ? സബ്സിഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10-ൽ 1 ഭാഗം പോലും കിട്ടണില്ല എന്ന് വേണം പറയാനായിട്ട്. അത്രയും കയ്യിൽ നിന്ന് കാശിട്ടിട്ടാണ് ചെയ്യണത്. അത് പാല് കുറയുന്നതിന്റെ അനുസരിച്ച് നമ്മൾ കുറച്ച് കൊടുക്കും. അത് അങ്ങനെ മാനേജ് ചെയ്ത് പോണത് കൊണ്ട് നമുക്ക് പ്രശ്നമില്ലാതെ പോകുന്നു. ചേച്ചിയുടെ പശുഫാം ഒക്കെ കണ്ടു. അപ്പൊ ഇത് ചേച്ചിക്ക് കിട്ടിയ അവാർഡുകളാണ്. ഇത് മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയുടെ ക്ഷീര കർഷകർക്കുള്ള അവാർഡ്, ഇത് റെസിഡന്റ് അസോസിയേഷന്റെ അവാർഡ്, ഇത് കർഷക സംഘം, കേരള കർഷക സംഘത്തിന്റെ മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റിയുടെ അവാർഡ്. അപ്പൊ ചേച്ചിയോട് തന്നെ ചോദിക്കാതെ, എങ്ങനെയാണ് ചേച്ചി ഇങ്ങനെ ഒരു പശു വളർത്തലിലേക്ക് കടന്നു വന്നത്? എന്നെ 17 വയസ്സിൽ മൂവാറ്റുപുഴയില് കെട്ടിക്കൊണ്ടു വന്നതാണ്. പാണേരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കെട്ടിക്കൊണ്ടു വന്നത്. ഇവിടെ വന്നപ്പോ ചേട്ടന് ഷാപ്പില് കള്ളുൽപ്പനയായിരുന്നു പണി. അപ്പൊ തുച്ഛമായ ശമ്പളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ജീവിച്ചു പോവാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ചേട്ടന്റെ അച്ഛൻ എനിക്ക് 750 രൂപ കൊടുത്ത് ഒരു പശുവിനെ മേടിച്ചു തന്നു. ആ പശുവിനെ വളർത്തി ഞാൻ പാല് വിറ്റ് ജീവിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ആ പശുവിന്റെ കറവ കുറഞ്ഞപ്പോ അച്ചാച്ചൻ അതിനെ പിടിച്ച് വിറ്റു. അത് കഴിഞ്ഞ് എന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധന പൈസയായിട്ട് 8000 രൂപ തന്നു. അതിൽ 5000 രൂപ ചേട്ടന് ഷാപ്പ് വിളിക്കാൻ കൊടുത്തു. 3000 രൂപ ഞാൻ പശുവിനെ മേടിക്കാൻ പറഞ്ഞ എന്റെ അളിയന് പശുക്കച്ചവടം ഉണ്ട്, അളിയന്റെ കൈ കൊടുത്തു വിട്ട് ഒരു പശുവിനെ 3000 രൂപയ്ക്ക് മേടിച്ചുകൊണ്ട് വന്നു. ആ പശുവിൽ നിന്നാണ് ഞാൻ പശു വളർത്താൻ തുടങ്ങിയത്. അത് പശുവിനെ വളർത്തിയിട്ട് ആദ്യം ഒരു പശുവിനെ മേടിച്ചു വന്നു. പിന്നെ അതിന്റെ പാല് വിറ്റ പൈസയും കൊണ്ട് വേറൊരു പശുവിനെ കൂടി മേടിച്ചു. അത് കഴിഞ്ഞ് മൂവാറ്റുപുഴ മഹാറാണി ഹോട്ടലിലെ വെളുപ്പിന് 5:30 ആകുമ്പോൾ നടന്ന് ഞാൻ 10 ലിറ്റർ പാല് കൊണ്ട് കൊടുക്കുമായിരുന്നു. കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിയില് ഇടയ്ക്ക് വീടുകളിൽ കയറി പശുവിനെ കറന്നിട്ട് വരും. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് വീടുകളിൽ പിന്നെ പാല് കൊണ്ട് പോകും. എല്ലാം നടന്നായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നാള് കഴിഞ്ഞപ്പോ ചേട്ടൻ സണ്ണി എന്ന് പറഞ്ഞ ഒരു വണ്ടി മേടിച്ചു. അത് ഞാൻ ഡ്രൈവിംഗ് സ്കൂളിലൊന്നും പോയില്ല. ആ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുമ്പോ ഞാൻ തന്നെത്താനെ ഓടിച്ച് പഠിച്ചു. 3 ദിവസം ഡ്രൈവിംഗ് സ്കൂളിൽ പോയി 8 വരയ്ക്കാനായിട്ട് അങ്ങനെ ഡ്രൈവിംഗ് പഠിച്ചു. അതിലാണ് ഇപ്പൊ ഞാൻ പാലും കൊണ്ട് ആ വണ്ടിയെ പോകുമായിരുന്നു. പിന്നെ ഒരു കൈറ്റിക്ക് മേടിച്ചു തന്നു. ആ മേടിച്ചു തന്നെ അതും കൊണ്ട് പാലും കൊണ്ട് പോയിക്കൊണ്ടിരുന്നു. 10 കൊല്ലം മുമ്പ് പിന്നെ ഒരു ആക്റ്റീവ മേടിച്ചു. അതിലാണ് ഞാൻ പാലും കൊണ്ട് പോണത്. ഇപ്പൊ എനിക്ക് 15 പശുവുണ്ട്. ഞാൻ നേരം വെളുത്ത് 4 മണി ആവുമ്പം തൊഴുത്തിൽ പോയി ഇറങ്ങിപ്പോയി കുളിപ്പിക്കലും കറവയെല്ലാം കഴിഞ്ഞിട്ട് രാത്രി 7 മണിയാകുമ്പോഴത്തേനും എന്റെ വീട്ടിൽ കയറി വന്നിരിക്കണത്. ഒത്തിരി ഏക്കർ കണക്കിന് സ്ഥലം വെച്ചോണ്ടൊന്നല്ല ചേച്ചി സംരംഭം തുടങ്ങിയിരിക്കുന്നത്. 30 സെന്റ് സ്ഥലത്തിലാണ് ഇത്രയും നന്നായിട്ട് ചേച്ചി ഇത് കൊണ്ടു നടക്കുന്നത്. 2 പശു 3 പശു ഉള്ളെങ്കിൽ 5 സെന്റിനകത്ത് വീടും പശുവിനെയും കൂടി വളർത്താൻ പറ്റും. അതിന്റെ ഗോമൂത്രം ബയോഗ്യാസ് ഉണ്ടാക്കിയിട്ട് ബയോഗ്യാസിനകത്ത് കോരി ഒഴിച്ച് നമുക്ക് ഇഷ്ടാനുസരണം ഗ്യാസ് കിട്ടും. അതിന്റെ ചാണകം അന്നുണ്ടാവണ ചാണകം ഉണങ്ങിയാണെങ്കിൽ നമുക്കൊന്ന് ഉണക്കി എടുത്തിട്ട് ചാക്കിനകത്ത് വാരി കെട്ടിവെക്കാം. വേനലായി കഴിഞ്ഞാൽ ചാണാനും വിൽക്കും, ആട്ടുംകാട്ടം വിൽക്കും. ആടുണ്ട്. പശു വളർത്തൽ കൂടാതെ വേറെ എന്തൊക്കെ സംരംഭങ്ങളാണ് അതിന് ചുറ്റുമുള്ളത്? ചുറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടക്കോഴി വളർത്തലുണ്ട്,
പിന്നെ ആട് വളർത്തണുണ്ട്. ആടിനെ മുട്ടന്മാരായ വലുതായി കഴിഞ്ഞിട്ട് മുട്ടന്മാരെ കൊടുക്കും. പെട്ട കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് പെട്ട കുഞ്ഞുങ്ങളെ കൊടുക്കും. പിന്നെ പാല് കൊടുക്കുന്നുണ്ട്. 1 ലിറ്റർ പാലിന് 120 രൂപയാണ്. അത് ചാണകക്കുഴിയുടെ മുകളിലാണ് കോഴിക്കൂട് ഉണ്ടാക്കിയേക്കണത്. അപ്പൊ കോഴിക്കാഷ്ടം മുഴുവൻ ചാണകത്തിലേക്ക് പോകും. അത് ഞാൻ ബയോഗ്യാസിനകത്തേക്ക് കോരിയിടും. ഒരു മീൻകുളം ഉണ്ട്. ചുമ്മാ ഒരു നേരം പോക്കിന് ഒരു രസം. എനിക്ക് തൊഴുത്തിൽ തന്നെയാണ് എപ്പോഴും ഞാൻ നിൽക്കണത്. അന്നേരം പിന്നെ എനിക്ക് മീനെ തീറ്റ കൊടുത്ത് കുറച്ചു നേരം അവര് സന്തോഷം മീനെ കണ്ടിരിക്കുമ്പോ. ലോണുണ്ട്. 10 ലക്ഷം രൂപ ലോൺ എടുത്താണ് ചെയ്തത്. ലോൺ 6 ലക്ഷം രൂപ നമ്മള് അടച്ചു തീർത്തു. ഇത് ഈ പശു വളർത്തിയ പശു കൊണ്ട് അത് വളരെ നല്ല കാര്യം. ഇപ്പൊ പശു വളർത്തല് ലാഭകരമാണോ എന്ന് ചോദിക്കുന്നവർക്ക് ചേച്ചിക്ക് ധൈര്യമായിട്ടും പറയാം. വൈകുന്നേരത്തെ പാലിന്റെ പൈസ കാലിത്തീറ്റ അമ്മയ്ക്കുള്ളത് മാറ്റി വെച്ചിരുന്നാൽ മതി. അപ്പൊ രാവിലത്തെ പാലിന്റെ പൈസ എന്ന് പറയുന്നത് നമ്മുടെ ലാഭമാണ്. ലാഭം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് കന്നാരപ്പോളെ മേടിച്ചു കൊടുക്കണോണ്ട് അതിന്റെ ഇപ്പൊ സ്വന്തമായിട്ട് പറമ്പും പുല്ലുള്ളവരെ സംബന്ധിച്ച് ലാഭമാണ്. പുല്ല് നട്ടുപിടിപ്പിച്ചാൽ മതി. രാവിലെ തന്നെ എങ്ങനെ കാര്യങ്ങൾ, വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ എന്ന് പറയാമോ? രാവിലെ 4:30 ആകുമ്പോ ഞാനും മോനും കൂടി തൊഴുത്തിലേക്ക് പോകും. ആദ്യം തന്നെ അവൻ ചെന്ന് ചാണകം ഒരു തൊഴുത്തില് വാരുമ്പോ അടുത്ത തൊഴുത്തില് 2 തൊഴുത്താണോ ഉള്ളത്. 2 തൊഴുത്തില് ഓരോരുത്തരും ചാണകം വാരി കഴിഞ്ഞിട്ട് ഒരു തൊഴുത്തിലെ വേഗം കുളിപ്പിക്കും. അപ്പം കുളിപ്പിക്കണേനെ ഞാൻ വേഗം മെഷീന് വെള്ളം ചൂടാക്കി മരുന്നും കയറ്റി കഴുകി എടുത്തിട്ട് ഞാൻ മെഷീൻ വെക്കും. മെഷീൻ വെച്ച് കഴിഞ്ഞിട്ട് കൈകൊണ്ട് കറക്കാനുള്ള ആ തൊഴുത്തിൽ ഞാൻ അങ്ങ് കറക്കും. അപ്പോഴത്തേക്ക് ഇപ്പുറത്തെ തൊഴുത്തിൽ കഴുകും. അന്നേരം തന്നെ മോൻ പിന്നെ ഞാൻ അപ്പൊ പാല് കുപ്പികളിൽ ഒഴിക്കാനുണ്ട്. അത് ഒഴിക്കുമ്പോഴത്തേക്ക് അടുത്ത തൊഴുത്തില് മെഷീൻ വെച്ച് കറക്കും. അപ്പൊ കുപ്പികളിൽ ഒഴിച്ചിട്ട് ബാലൻസ് ഉള്ള പാല് നമ്മൾ സൊസൈറ്റി കൊണ്ടു കൊടുക്കും. അതല്ലാതെ 7 മണിക്ക് മുമ്പ് നമ്മുടെ വീട്ടിലെ ലോക്കൽ സെയില് ആൾക്കാർ പാത്രം കൊണ്ട് വന്ന പാല് മേടിക്കും. ഉച്ച കഴിഞ്ഞാണെങ്കിൽ 3 മണിക്ക് മുമ്പ് പാത്രം കൊണ്ടുവന്ന സജ്ജീകരണങ്ങളും ചേച്ചി ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ സജ്ജീകരണങ്ങൾ എങ്ങനെയൊക്കെ വേണം എന്നുള്ള കാര്യങ്ങള് ചേച്ചിക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ടോ? വികസന ഓഫീസിൽ നിന്ന് മറീന മേഡത്തിനോട് ചോദിച്ചു. മറീന മേഡം ഇന്നതൊക്കെ ചെയ്താൽ മതി, ഇങ്ങനെയൊക്കെയാണ് ചെയ്യണേന്ന് ആദ്യം പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് 2 ലെയറായിട്ട് കെട്ടാൻ പാത്രമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പശു തിരിഞ്ഞു നിൽക്കും. പിന്നെ ഞാൻ 2-3 ഫാമിൽ പോയിട്ട് കണ്ടു ഇതെങ്ങനെയാ ചെയ്തേക്കണേന്ന് കണ്ടു. പിന്നെ അവര് ചെയ്ത ആളെ വിളിച്ച് നമ്മൾക്ക് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. ഒത്തിരി അഭിമാനം തോന്നിയ നിമിഷങ്ങളുണ്ടോ? എന്നും നിമിഷം അഭിമാനം തന്നെയാണ് എനിക്ക്. ഒരു അഭിമാന വ്യത്യാസവും ഇല്ല. എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കൈ നിറച്ച് പൈസ എടുത്ത് കൈകാര്യം ചെയ്യാൻ എന്റെ ആവശ്യങ്ങൾക്ക് സ്വന്തം ആവശ്യങ്ങൾക്ക് ആരോടും കൈ നീട്ടണ്ട. മെയിനായിട്ട് അത്. പിന്നെ ഒരസുഖ കാര്യങ്ങൾ വന്നാൽ മോനോടാണെങ്കിലും പൈസ ചോദിക്കേണ്ട, ആശുപത്രിയിൽ പോണെങ്കിലും മോനും നല്ല സപ്പോർട്ടാണ്. മോൻ എല്ലാത്തിനും എന്റെ ഒപ്പം തന്നെ, എല്ലാ കാര്യത്തിനും മോനും സഹായിച്ച് മോന്റെ കൈത്താങ്ങം ഉള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ മുന്നോട്ട് പോണത്. ഇത്രയും പശുക്കളെ അല്ലെങ്കിൽ എനിക്ക് ഒന്നിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. എന്നാന്ന് വെച്ചാൽ ഒരു ദിവസം കറണ്ട് ഇല്ലെങ്കിൽ എനിക്ക് ജനറേറ്റർ ഇല്ല. കറണ്ട് ഇല്ലാത്തപ്പം ഞാൻ കൈകൊണ്ടാണ് പശുവിനെ കറക്കണത്. വയസ്സുള്ളപ്പോ തൊട്ട് ഒരു പാലും കുപ്പി കൈ പിടിച്ച് അയൽവക്കത്ത് കൊടുക്കാൻ പോകുമ്പോ തൊട്ട് അവൻ ചെയ്യുമായിരുന്നു. പിന്നെ സൈക്കിളേലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടി മേടിച്ചു കൊടുത്തു. ഇപ്പൊ വണ്ടിയില് രാവിലെ കുറെ അധികം വീടുകളുണ്ട്. കൊണ്ടുപോയി കൊടുക്കുവാണ്. ആ കൊണ്ടുപോയി കൊടുക്കുന്ന വീടുകളിൽ 55 രൂപ വെച്ച് കിട്ടും 1 ലിറ്റർ പാലിന്. അപ്പൊ ഞങ്ങളോട് ഇത്രയും നേരം ഞങ്ങൾക്ക് ഇങ്ങനെ പശു വളർത്തലിനെ കുറിച്ചും പശു വളർത്തലിന്റെ കഥകളും എല്ലാം പറഞ്ഞു തന്നതിന് ഒത്തിരി സന്തോഷം ചേച്ചി. അപ്പൊ ചേച്ചിക്ക് ഇനിയും ഒത്തിരി പശുക്കളൊക്കെ വളർത്തി ഈ ഫാം ഇനിയും വലിയ വലിയ ഫാമായി മാറി ഭയങ്കര ആഗ്രഹമാണ്. എവിടെയെങ്കിലും പഞ്ചായത്തിൽ എങ്ങനെ സ്ഥലം പാട്ടത്തിന് കിട്ടുവാണെങ്കിൽ കുറച്ചധികം പശുക്കളെ വളർത്തി കുറച്ചു പേർക്ക് പണി കൊടുക്കാൻ പാത്രം ജോലി ചെയ്യിക്കാൻ സംരംഭം ഇതിപ്പോ തുടങ്ങണം എന്റെ മനസ്സിൽ ഭയങ്കര ഒരു ആഗ്രഹം നടക്കട്ടെ ചേച്ചി. കാരണം ചേച്ചി ഇത്രയും ചേച്ചിനെ കൊണ്ട് സാധിച്ചെങ്കിൽ ഉറപ്പായിട്ട് ഇനി അങ്ങനെ വലിയൊരു സംരംഭം തുടങ്ങാൻ നമ്മുടെ കാട്ടിൽ ഒത്തിരി പേർക്ക് ജോലിയൊക്കെ കൊടുക്കാൻ പറ്റാൻ അങ്ങനെ ആകട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. വലിയ കളക്ടറിന് മാത്രമല്ല കേട്ടോ തിരക്കുള്ളത്. ഇതുപോലെ ഒരു പശു വളർത്തുന്നയാൾക്കും തിരക്കാണ്. ഒരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങളുടെ കൂടെ ഈ വ്ലോഗ് എടുക്കുന്നതിന് ഞങ്ങളുടെ കൂടെ ഒത്തിരി സന്തോഷം.
താങ്ക് യു. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വ്ലോഗ് പശു വളർത്തലിനെ കുറിച്ചുള്ള ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ചേച്ചിയുടെ ഫാം ഒക്കെ ഒന്ന് കാണണമെങ്കിൽ വരാം, ചേച്ചിയുടെ ഫാം കാണാം. മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി 17-ാം വാർഡിലാണ് ചേച്ചിയുടെ വീട് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അന്വേഷിച്ച് ചേച്ചീനെ കാണാൻ വരാവുന്നതാണ്. അപ്പൊ ഞങ്ങളുടെ ഈ വ്ലോഗ് ഇഷ്ടപ്പെട്ടാല് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പൊ അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താക്കാം. അപ്പൊ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.